എല്ലാവർക്കും നമസ്കാരം. ദീപ്താസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ മുമ്പ് ഫ്രൂട്ട്ബെയിലെ ട്രെൻഡിങ് റെസിപ്പിയായിരുന്ന ബെറിയപ്പാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. പലരും ഇത് കഴിച്ചിട്ടുണ്ടാവും. പുളിപ്പും മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റിയാണിത്. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദാം, കാഷ്യൂ, പിസ്ത. ഇനി ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് ആപ്പിളും മാങ്ങയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തിട്ടുള്ള കുറച്ച് ഓട്സ്, പിന്നെ കുറച്ച് കോൺഫ്ലേക്സ്. ഇനി വേണ്ടത് സ്ട്രോബെറി ക്രഷാണ്. ഇത് നമ്മുടെ കയ്യിലില്ലെങ്കിലും പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് സ്ട്രോബെറി മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി. പിന്നെ വേണ്ടത് യോഗർട്ടാണ്. ഞാനിവിടെ സ്ട്രോബെറി, ബ്ലൂബെറി ഈ 2 ഫ്ലേവറിലുള്ള യോഗർട്ടാണ് എടുത്തിട്ടുള്ളത്. സ്ട്രോബെറി ഫ്ലേവറിലുള്ള യോഗർട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ പ്ലെയിൻ യോഗർട്ടിലേക്ക് കുറച്ച് സ്ട്രോബെറി ക്രഷ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ബ്ലൂബെറി യോഗർട്ട് ഇല്ലെങ്കിലും പ്ലെയിൻ യോഗർട്ടിലേക്ക് കുറച്ച് ബ്ലൂബെറി അരച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വാനില ഫ്ലേവറിലുള്ള കുറച്ച് ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇത് അധികമൊന്നും വേണ്ട, ഒരു 2-3 ടീസ്പൂൺ മതിയാവും. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഫ്രൂട്ട്ബെയിന്നൊക്കെ നമുക്കിത് കിട്ടിയ 2 സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഒരു ഗ്ലാസ്സിലായിരിക്കും. ഞാനിവിടെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് 2 സൈഡും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലാണ് ചെയ്തെടുക്കുന്നത്. ഒരു പ്ലേറ്റിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെയായിട്ട് കുറച്ച് കോൺഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ട് സ്ട്രോബെറി യോഗർട്ടിലേക്ക് കുറച്ച് സ്ട്രോബെറി ക്രഷ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെയായിട്ട് ചേർക്കാം. ഇനി കുറച്ച് സ്ട്രോബെറി ക്രഷും കൂടി ചേർക്കാം. നട്ട്സ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിരുന്നു, അത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർക്കാം. ഇതിനൊന്നും കറക്റ്റ് അളവുകളൊന്നുമില്ല, ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. ഇനി 2-3 ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇനി വളരെ കുറച്ച് സ്ട്രോബെറി ക്രഷും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കടുത്തത് ബ്ലൂബെറി യോഗർട്ട് ചേർക്കാം. ഇനി കുറച്ച് നട്ട്സും കോൺഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് നമ്മൾ ഐസ്ക്രീം വെച്ച് കൊടുക്കേണ്ടത്. ഐസ്ക്രീം നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള ആ ഒരു പരുവത്തിൽ വേണം നമ്മളിതിലേക്ക് ചേർക്കാനായിട്ട്. കോൺഫ്ലേക്സും കുറച്ച് ചെറിയും വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലെ 2 സൈഡിലും പിടിച്ചിട്ട് പതുക്കെ മുകളിലേക്കൊന്ന് പുള്ളി ചെയ്ത് കൊടുക്കുക. ഇതെല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.